Hello friends, welcome back to my channel Study Botany. In this, we will discuss the plus one exam related title. If you have a question, you can ask the question. We will discuss the plus one exam. In this video, we will discuss the plus one biology subject. Botany is different chapters. All chapters will discuss the questions. We will discuss the weightage in the exam. We will plan and prepare the exam. Okay, biology exam is 60 mark. That is the total 60 mark. That is 30 mark botany and 30 mark zoology. This botany and zoology are separate papers. There is a single paper. That is the botany questions and the zoology questions. Now, we will discuss different chapters in botany. In one chapter, we will discuss how many mark questions. So, biology is total 22 chapters. That is 11 botany. Botany chapters are 11 zoology chapters. So, botany is the chapter of biological classification. If you ask a question about the chapter, that is biological classification. That is the question about the question. The second chapter is plant kingdom. Plant kingdom is the question of the plant. Third chapter is morphology of flowering plants. This is the terms and discuss the chapter of morphology of flowering plants. That is the 3 mark questions. The fourth chapter is anatomy of flowering plants. Morphology is the anatomy of the terms and discuss the morphology of the anatomy of 3 mark questions chodikkaru. And fifth chapter, cell the unit of life. That is the 3 mark question aanu chodikkunnathu. Adutathaanu cell cycle and cell division. This chapter oru vaadu verku buddhimuttaanu ennokke parnittulla oru chapter aanu. Adil ninnum 3 markinulla question aanu chodikkunnathu. Seventh chapter aanu transport in plants. Transport in plants il ninnu 2 markinulla question aanu chodikkunnathu. Mineral nutrition oru vaadu elements ne kurichu okke discuss cheyyunna chapter aanu. Adil ninnum 2 markinulla question aanu chodikkunnathu. Pinneed third unit aanu plant physiology. Plant physiology le total 3 chapters aanu ullathu. Adu koodathane ettavum koodathil weightage varuna chapters include cheyidittulla oru unit aanu plant physiology. Adil aadithe chapter aanu photosynthesis in higher plants. Oru vaadu verku buddhimuttaanu ennu parnittulla chapter aanu adu. Idil ninnaanu ettavum koodathil questions vannittullathu. Adayathu 4 markinulla questions aanu ee chapter il ninnu choyikkunnathu. അടുത്തത് റെസ്പിറേഷൻ ഇൻ പ്ലാന്റ്സ്. ഫോട്ടോസിന്തസിസ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് റെസ്പിറേഷൻ. അതുപോലെ തന്നെ ടഫ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അതിൽ നിന്നും 4 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. പിന്നീട് ലാസ്റ്റ് ചാപ്റ്റർ പ്ലാന്റ് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്. കമ്പാരിറ്റീവ്ലി സിമ്പിൾ ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് പ്ലാന്റ് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അതിൽ നിന്നും 3 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളതും അതേപോലെ തന്നെ അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളതുമായിട്ടുള്ള 2 ചാപ്റ്റേഴ്സ് ആണ് ഫോട്ടോസിന്തസിസ് ഇൻ ഹയർ പ്ലാന്റ്സ് ആൻഡ് റെസ്പിറേഷൻ ഇൻ പ്ലാന്റ്സ്. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട, സ്റ്റഡി ബോട്ടണിയിൽ ഈ 2 ചാപ്റ്റേഴ്സും കംപ്ലീറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ 2 ചാപ്റ്റേഴ്സിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കുക. ഇതുകൂടാതെ ആദ്യം വരുന്ന ചാപ്റ്റേഴ്സിൽ നിന്ന്, അതായത് 1 മാർക്കിന് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ചാപ്റ്റേഴ്സിൽ നിന്ന് നിങ്ങൾ പഠിക്കുന്നതിലും കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റിവൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ചാപ്റ്ററിലുള്ള ആ 1 മാർക്ക് ഈസി ആയിട്ട് കിട്ടും. ഇതുകൂടാതെ തന്നെ സ്റ്റഡി ബോട്ടണി ചാനലിലെ പ്ലസ് 1 ബോട്ടണിയിൽ ഒട്ടും ഡിസ്കസ് ചെയ്തിട്ടില്ലാത്ത 2 ചാപ്റ്റേഴ്സ് മാത്രമേ ഉള്ളൂ. ദേ ആർ സെൽ, ദ യൂണിറ്റ് ഓഫ് ലൈഫ് ആൻഡ് സെൽ സൈക്കിൾ ആൻഡ് സെൽ ഡിവിഷൻ. ബാക്കിയുള്ള 9 ചാപ്റ്റേഴ്സും സ്റ്റഡി ബോട്ടണി ചാനലിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ചിലതിൻ്റെ ഫോക്കസ് ഏരിയ ടോപ്പിക്സ് മാത്രമാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ബാക്കിയുള്ള എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും കംപ്ലീറ്റ് വീഡിയോ സ്റ്റഡി ബോട്ടണി ചാനലിൽ അവൈലബിൾ ആണ്. അപ്പം ഞാനതിൻ്റെയൊക്കെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കുക. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചാപ്റ്റേഴ്സിൻ്റെ വെയിറ്റേജും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി ഒരു PDFൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സ്റ്റഡി ബോട്ടണിയുടെ ടെലഗ്രാം ഗ്രൂപ്പിലും അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ ബാക്കിയുള്ള സബ്ജക്റ്റും ഓരോ ചാപ്റ്ററിൻ്റെ വെയിറ്റേജും ഒക്കെ നോക്കിയിട്ട് പ്ലാൻ ചെയ്ത് പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് പ്ലസ് 1 സുവോളജി ചാപ്റ്റേഴ്സ് അതിൻ്റെ വെയിറ്റേജും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. ദാറ്റ്സ് ഇറ്റ് ഫോർ ടുഡേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് പ്ലസ് 2 പഠിക്കുന്ന ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു കാര്യം കൂടി, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോസ് കാണാൻ പറ്റും. ഇതുകൂടാതെ സ്റ്റഡി ബോട്ടണി നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹാപ്പി ടു ഹെൽപ്പ്. അപ്പോൾ സ്റ്റഡി ബോട്ടണിയുടെ ടെലഗ്രാം ചാനലും അതുപോലെ ഒരു ഡിസ്കഷൻ ഗ്രൂപ്പും ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളൊക്കെ ജോയിൻ ചെയ്യാം. ആൻഡ് താങ്ക് യു. ഗോഡ് ബ്ലെസ് യു ഓൾ. ബൈ.